Hello guys, in this video, welcome. In this video, we are going to do an unboxing. We are going to unbox the GoPro. I am going to GoPro. GoPro Hero 2018 is a variant. So, we are going to do this unboxing. So, unboxing, I am going to share some details about GoPro. So, we are going to the unboxing. So, if you are going to the channel, please like, share, subscribe. Side icon bell icon on the press ya and the matter in the next time video to go think of a notification and guiding like a lebicolo. Bottom summing a ladder, Namkamada video like a poem. GoPro and a guide in Okanagil, GoPro Lipo Hero 3 and 4, 5, 6, 7, 8 to Ernipo, Adta 89 launch item. I was then a Fusion Max 360 of a GoPro lender. But she did a larkum Ariatar Garden, Elaram and Silum GoPro and Vernade, a Hero 7 Black, Hero 8, 25,000 above price range and Elaram GoPro and a carnival. But Shalanganella, GoPro Le Hero 7 Black, 25,000 afford a Patathor Kite, Hero 7 White, other than Hero 7 Silver. Budget models GoPro are kitchen day. About other Palakuarilla, Hero 7 Silver, I don't know you see that line there. A Hero 7 Silver, 10,500 rupees, another price in the world. About 10,500 in the Amparnapo, Arco wishes come at Nilla. A large joke 10,000 in GoPro, other the GoPro, the China and Tao, Anganakare, Bartana Varanapo, Palakuarilla, the Nagurcia. About introduce him and it and any video chain there. But code the details Yambara. अब हमको बाकी ला मॉडल्स को बिड़ाम हीरो सेवन में हमको कंसंट्रेट किया हीरो सेवन ले मोनो मॉडल्स हैं ना वेरना तो हीरो सेवन व्हाइट हीरो सेवन सिल्वर हीरो सेवन ब्लैक अब ये white, silver, black, any color ले price difference है क्या ना नोका white ने 10,500 silver ने 17,000 to 18,000 रुपीस लाना आधे बोलते हैं black 25,000 रुपीस है ना अब अलग विचार करना ये color ले अंदर ने इतनी rate difference है அது அங்கனல்ல black-ல நமக்கு 12 megapixel கேமராவும் 4K வீடியோ ரெக்கார்டிங்கும் கிட்டுந்துണ്ട് அதேபோல തന്നെ லைவ் ஸ்ட்ரீமிங் காரியங்களൊക്കെ black-ல வருது. പക്ഷേ white-லும் silver-லும் silver-ல 4K ഉണ്ട്. പക്ഷേ white-ல ஆகும்போது 4K ഉണ്ടാവില്ല. 1080p full HD ആണ് ഉണ്ടാവുക. அதேபோல തന്നെ silver-ல ആണെങ്കിൽ 10 megapixel கேமராவும் 4K ரெக்கார்டிங்கும் ആണ്. அதான் ആ പ്രൈസ് ഡിഫറൻസ് വരുന്നത്. അപ്പൊ ഹീറോ സെവൻ വൈറ്റിന്റെ കാര്യം പറയുകയാണെങ്കിൽ ഞാൻ മുന്നേ യൂസ് ചെയ്ത എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ ഫുൾ എച്ച് ഡി ആണെങ്കിൽ പോലും നല്ല ക്ലാരിറ്റിയാണ് നല്ല മൈക്കും കാര്യങ്ങളൊക്കെ നല്ല വോയിസും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട് ഞാൻ കൂടുതലായിട്ടും ബൈക്കിന്റെ വീഡിയോസ് എടുക്കാൻ ഹെൽമെറ്റും മൗണ്ട് ചെയ്തിട്ട് ബൈക്കിന്റെ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഗോപ്രോ യൂസ് ചെയ്തിട്ടുണ്ടത് അതിനാ ബെസ്റ്റ് സാധനമാണ് ഞാൻ നിങ്ങൾക്ക് കുറച്ച് വീഡിയോ ക്ലിപ്സ് കാണിച്ചു തരാം ഞാൻ എൻ്റെ ബൈക്കിലെടുത്ത ഹീറോ സെവൻ വൈറ്റിലെടുത്തതാണ് Hero 7 White 10,000 rupees in another camera. I'm traveling in a bike kilometer that you see. And share that in the vlog. Best camera and a Hero 7 White. Pinang professional vloggers are Kanaka Matram Hero 7 Black Lokumara. 25,000 in the price range afford him, but in the black. Alathurke, e white, silver, GoPro Hero 2018 in the variants are available on அப்போ ചെറിയ ബൈക്കിന്റെ ആവശ്യങ്ങൾക്ക് കാണുന്നുണ്ടെങ്കിൽ ഹീറോ 7 വൈറ്റ് ആണ് നിങ്ങൾക്ക് ബെസ്റ്റ് ഇനി ഞാൻ വാങ്ങിയ മോഡലിനെ കുറിച്ച് പറയാനെങ്കിൽ ഇത് GoPro Hero 2018 എന്ന് പറഞ്ഞ ഒരു മോഡലാണ് ഇതിന്റെ ഒരു മെയിൻ ഡിഫറൻസ് എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഡിസൈൻ ആണ് ഡിസൈൻ ടോട്ടലി പെട്ടെന്ന് കണ്ടാൽ നമ്മൾ ബ്ലാക്ക് ആണെന്ന് വിചാരിക്കുള്ളൂ നമുക്ക് ഇവിടെ ഫ്രണ്ടിൽ ഡിസ്പ്ലേ ഒക്കെ വരുന്നുണ്ട് കണ്ടാൽ ശരിക്കും ബ്ലാക്ക് പോലെ തന്നെ തോന്നുന്നുണ്ട് പക്ഷേ വൈറ്റിൽ ഫ്രണ്ടിൽ ഡിസ്പ്ലേയും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല ഒരു വൈറ്റ് ലുക്ക് ആയിരിക്കും പക്ഷേ ഇതൊന്നും കൊണ്ടും പ്രീമിയം ലുക്ക് ഉണ്ട് ബ്ലാക്ക് പോലെയാണ് പക്ഷേ ഇതിൽ 4K ഇല്ല ഇതിൽ ഫുൾ എച്ച് ഡി തന്നെയാണ് പക്ഷേ ഇതിൽ വൈറ്റ് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചും കൂടി ഫ്യൂച്ചേഴ്സ് കൂടുതലാണ് സ്റ്റെബിലൈസേഷൻ കുറച്ച് കൂടുതലാണ് അതേപോലെ തന്നെ കുറച്ചും കൂടി ഫ്യൂച്ചേഴ്സ് കൂടുതലാണ് പക്ഷേ ക്യാമറയുടെ സ്പെക്സ് ഒക്കെ സെയിം ആണ് 10 MP ക്യാമറയും 1080p ഫുൾ എച്ച് ഡി ആണ് അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ അപ്പോൾ ഹീറോ 8 എടുക്കാൻ പ്ലാൻ ഉള്ളവരോട് എനിക്ക് പറയാനുള്ളത് ഹീറോ 8 ഇപ്പോൾ 35 to 40 പ്രൈസ് റേഞ്ചാണ് വരുന്നത് അപ്പോൾ ഹീറോ 8നേക്കാളും എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയത് ഹീറോ ഫ്യൂഷൻ അല്ലെങ്കിൽ മാക്സ് 360 ആണ് കാരണം മാക്സ് 360 ലേക്ക് ആകുമ്പോൾ നമുക്ക് 360 ഡിഗ്രിയിൽ നമുക്ക് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പറ്റും പക്ഷേ 8ൽ അതൊന്നും പറ്റില്ല അപ്പോൾ 8 എടുക്കുന്നതിനെക്കാട്ടും ബെറ്റർ എനിക്ക് ഫ്യൂഷൻ എടുക്കണമെന്ന് തോന്നി കാരണം അതേ പ്രൈസ് റേഞ്ചാണ് ഫ്യൂഷനിലാകുമ്പോൾ നമുക്ക് 360 ഡിഗ്രി ആംഗിളിലൊക്കെ ഷൂട്ട് ചെയ്യാം അപ്പോൾ 8 എടുക്കുന്നതിനും ബെറ്റർ എനിക്ക് 360 എടുക്കണമെന്നാണ് തോന്നുന്നത് അപ്പോൾ നമുക്ക് നമ്മുടെ അൺബോക്സിംഗിലേക്ക് പോവാം
ഇവിടെ അടിയിൽ ഒരു സ്ട്രാപ്പ് ഉണ്ടെന്ന് അറിയാൻ ഓൾറെഡി പൊട്ടിച്ച് വെച്ചതാണ്. നമുക്കിത് പുറത്തേക്ക് എടുക്കാം. പുറത്തേക്ക് എടുക്കുമ്പോൾ തന്നെ നമുക്ക് ഫസ്റ്റ് നമ്മൾ ആ ഗോപ്രാണ് വരുന്നത്. നമുക്കിത് ഇന്ന് ജസ്റ്റ് ഇതൊന്ന് അൺമൗണ്ട് ചെയ്തെടുക്കാം. അൺമൗണ്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു ബക്കിളുണ്ട്. ആ ബക്കിൾ നമ്മൾ പുറത്തേക്ക് ഇൻസേർട്ട് ചെയ്തിട്ട് ഇവിടെ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് പ്രസ് ചെയ്താൽ നമുക്ക് ഗോപ്രോ കയ്യിൽ കിട്ടും. ഇതാണ് നമ്മളെ ഗോപ്രോ എന്ന് പറയുന്നത്. ഫ്രണ്ടിൽ ഡിസ്പ്ലേ ഉണ്ട്, റിമൂവബിൾ ലെൻസാണ്. പിന്നെ ഈ ഒരു ഗോപ്രോൻ്റെ മെയിൻ ഇമ്പോർട്ടൻസ് എന്ന് വെച്ചാൽ ലെൻസ് റിമൂവബിൾ ആയതുകൊണ്ട് നല്ല യൂസ്ഫുൾ ആണ്. അതേപോലെ തന്നെ ബാറ്ററി റിമൂവബിൾ ആണ്. അതുകൊണ്ടുള്ള യൂസ് എന്താ വെച്ചാൽ നമ്മളൊരു എക്സ്ട്രാ ബാറ്ററി കയ്യിൽ വെച്ചാൽ നമുക്ക് കൂടുതൽ കാരണം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ലോങ് റൈഡ്സൊക്കെ പോകുമ്പോൾ നമുക്കൊരു എക്സ്ട്രാ ബാറ്ററി കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ രണ്ട് പ്രാവശ്യം നമുക്ക് 100% ചാർജ് ആക്കിയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നമുക്ക് ഗോപ്രോ തൽക്കാലം മാറ്റി വെച്ചിട്ട് നമുക്ക് ബോക്സിൽ എന്തൊക്കെയാണ് ഉള്ളതെന്ന് നോക്കാം. ബോക്സ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അവരെ വാറണ്ടി കാർഡാണ് വരുന്നത്. യു ബ്രേക്ക് ഇറ്റ് വിൽ റീപ്ലേസ് ഇറ്റ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെ തന്നെ നമുക്ക് രണ്ട് ഗോപ്രോ സ്റ്റിക്കേഴ്സും വരുന്നുണ്ട്. പിന്നെ ഗോപ്രോൻ്റെ ഒരു യൂസർ മാനുവൽ വരുന്നുണ്ട്. പിന്നെ ഉള്ളിൽ നോക്കുകയാണെങ്കിൽ USB ചാർജർ, ഇത് സി ടൈപ്പാണ് വരുന്നത്. പിന്നെ ഒരു മൗണ്ട് വരുന്നുണ്ട്, രണ്ട് മൗണ്ട് വരും. അത് നമ്മൾ ഹെൽമെറ്റുമേ ഫിക്സ് ചെയ്യാനുള്ള മൗണ്ടാണ്. ഒരു കേർവ്ഡ് മൗണ്ട് വരുന്നുണ്ട്, ഇതാണ് ഹെൽമെറ്റുമേ ഫിറ്റ് ആവുക. അതുപോലെ തന്നെ ഒരു ഫ്ലാറ്റ് മൗണ്ട് വരുന്നത് നമുക്ക് ഫ്ലാറ്റ് സർഫേസിൽ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഗോപ്രോൻ്റെ ബാറ്ററി, ഗോപ്രോൻ്റെ ബാറ്ററിയാണ് വരുന്നത്. വേറെ ഒന്നും ബോക്സിനകത്തില്ല. നമുക്ക് ബോക്സ് മാറ്റി വെക്കാം. ഈ ഗോപ്രോ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് അൺമൗണ്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെ റിമൂവ് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ടോപ്പ് ബാറ് നമ്മൾ ഇങ്ങോട്ട് ഓപ്പൺ ചെയ്തെടുക്കണം. എന്നിട്ട് ഇവിടുന്ന് ഓപ്പോസിറ്റ് വെച്ചതിന് ശേഷം എന്നെടുത്തിട്ട് ഗോപ്രോ ഇവിടുന്ന് പുഷ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗോപ്രോ ഇല്ലേ കേസ് കൊടുക്കുക. സ്റ്റിക്കർ നമുക്കൊന്ന് പീൽ ചെയ്യാം. സ്റ്റിക്കർ ഞാൻ ഓൾറെഡി ഒന്ന് പീൽ ചെയ്ത് നോക്കിയാൽ സ്ക്രാച്ച് വല്ലതും ഉണ്ടോ നോക്കാൻ വേണ്ടിയിട്ട്. അതാണ് ആ ബബിൾസ് ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് ഇതിനൊക്കെ അകത്തേക്ക് നമ്മളെ ബാറ്ററി ഇടാം. ഇതാണ് ഗോപ്രോൻ്റെ ബാറ്ററി വരുന്നത്. ഇതിൻ്റെ എക്സ്ട്രാ ബാറ്ററി നമുക്ക് ആമസോണിൽ അവൈലബിൾ ആണ്. 1600 rupees ആണ് ബാറ്ററിക്ക് വരുന്നത്. നല്ല അടിപൊളി ഡിസൈനാണ് കേട്ടോ. കാർബൺ ഫൈബർ ലുക്കിലുള്ളൊരു ഫീലുള്ളൊരു ഡിസൈനൊക്കെയാണ്. നമുക്ക് എന്തായാലും ബാറ്ററി ഇൻസേർട്ട് ചെയ്യാം. ബാറ്ററി ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവിടെ പ്രസ് ആൻഡ് ഹോൾഡ് ചെയ്തിട്ട് തുറന്നാൽ ഇവിടെ ബാറ്ററി ഇടാനുള്ളൊരു സ്പേസ് ഉണ്ട്. ബാറ്ററി ഇൻസേർട്ട് ആണ്. ഇനി നമ്മളിതിൽ മെമ്മറി കാർഡ് ഇടണം. മെമ്മറി കാർഡ് ഇട്ടാലാണ് ഇത് ഓണാക്കാൻ പറ്റുള്ളൂ. മെമ്മറി കാർഡ് എടുക്കാം. അപ്പോൾ നമുക്ക് മെമ്മറി കാർഡാണെങ്കിൽ ഞാൻ 32 GB ഒരു സാംസങ്ങിൻ്റെ മെമ്മറി കാർഡ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. നമ്മൾ മാക്സിമം നല്ല അൾട്രാ എക്സ്ട്രീം നല്ലൊരു മെമ്മറി കാർഡ് തന്നെ വാങ്ങിയിടാൻ നോക്കുക. നോർമൽ മെമ്മറി കാർഡ്സ് അവോയ്ഡ് ചെയ്യാൻ ശ്രദ്ധിക്കുക. ഈ ഒരു ഗോപ്രോയിൽ കുഴപ്പമില്ല, അതിൽ ഫുൾ HD ആയതുകൊണ്ട് വലിയ കുഴപ്പമില്ല. പക്ഷേ 4K ബ്ലാക്കൊക്കെ എടുക്കണവർ എക്സ്ട്രീം അൾട്രാ അങ്ങനത്തെ മെമ്മറി കാർഡ്സ് ചൂസ് ചെയ്യുക. നമുക്കിവിടെ മെമ്മറി കാർഡിൻ്റെ ഒരു ഹോൾ ഉണ്ട്, അവിടേക്ക് മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ മെമ്മറി കാർഡ് ഇൻസേർട്ട് ചെയ്തു. അപ്പോൾ നമുക്ക് ഈ ലിഡ് ഒന്ന് ക്ലോസ് ചെയ്യാം. ഇവിടെ ഹോൾഡ് ചെയ്തിട്ട് ഓക്കെ. ഇനി നമ്മളിവിടെ ഈ സൈഡിൽ നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ ഒരു പോർട്ട് വരുന്നുണ്ട്. അവിടെ ചാർജ് ചെയ്യാനുള്ള പോർട്ടും ഉണ്ട്, അതുപോലെ തന്നെ ഒരു HDMI കേബിൾ ഉള്ള ഒരു പോർട്ടും ഉണ്ട്. നമുക്ക് ഡാറ്റ കാണാൻ വേണ്ടിയിട്ടുള്ളൊക്കെ ഒരു HDMI പോർട്ടാണ്. നമുക്ക് ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്യുമ്പോൾ ഉള്ളൊരു ഇൻ്റർഫേസാണിത്. സെറ്റപ്പ് ഒക്കെ ഓൾറെഡി ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് സെറ്റപ്പ്സ് ഒന്നും കാണിക്കാത്തത്. കണക്ട്, പ്രിഫറൻസസ്, ഇത് സെറ്റിങ്സിൻ്റെ കാര്യങ്ങളൊക്കെയാണ്. ഇതിൻ്റെ സെറ്റിങ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലായിട്ട് മീഡിയ, അങ്ങനൊരു വീഡിയോ സാമ്പിൾ എടുത്ത് നോക്കിയതാണത്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് 1080p 1440 എന്നുള്ളത് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മളെ ഫ്രെയിംസ് പെർ സെക്കൻഡ് ഇവിടെ കൺട്രോൾ ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വൈഡ്, നാരോ, മീഡിയം ഏതൊരു വൈഡിലും നമുക്ക് എടുക്കാൻ സാധിക്കും. പിന്നെ ഇവിടെ ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഫോട്ടോ, ബേസ്റ്റ്, ടൈം ലാപ്സ് വീഡിയോ ആയിട്ടും എടുക്കാൻ സാധിക്കും. അതുപോലെ തന്നെ ഈ സൈഡിൽ നിന്ന് വീഡിയോ സ്റ്റെബിലൈസേഷനിലുള്ള ഓൺ ആക്കാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട്. അതുപോലെ തന്നെ ഓട്ടോ ലോ ലൈറ്റിൻ്റെ ഒരു ഓപ്ഷനും കാണുന്നുണ്ട്. അപ്പോൾ ഗോപ്രോൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു.
എന്തായാലും ഗോപ്രോ എങ്ങനെയാണ് ഹെൽമെറ്റിൽ ചിൻ മൗണ്ട് ചെയ്യാന്നുള്ള കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് ടൈം ചെയ്യുന്നതാണ്. അതേപോലെ തന്നെ ഈ ഗോപ്രോൻ്റെ വീഡിയോൻ്റെ ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ കാണിച്ചിട്ട് ഒരു വീഡിയോ ഞാൻ നെക്സ്റ്റ് ചെയ്യുന്നതാണ്. ഈ ഒരു വീഡിയോ ഞാൻ അൺബോക്സിങ് മാത്രമേ ചെയ്യുന്നുള്ളൂ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ എന്തായാലും കാണണം. ഈ വീഡിയോ കണ്ടതിൽ താങ്ക്സ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോയിൽ കാണാം.